ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പൗണ്ഡ്രകവധം. ജംഭാരി കുമ്പിടും രോഹിണി നന്ദനൻ അമ്പാടി തന്നിലിരുന്ന കാലം. പൗണ്ഡ്രകനാകീന മാനവൻ തന്നോടെ ശൗണ്ഡത കാട്ടുവാൻ നാട്ടിലെങ്ങും ദൂതനെ ചെന്നങ്ങോ യാത്രയാക്കിടിനാൻ പൂതന വൈരിയെ കാൺമതിനായി. ദ്വാരകയാകിയ പുരിലകമ്പുക്കു പാരാതെ ചെല്ലിനാൻ ദൂതനപ്പോൾ. ആൺമതിരണ്ടൊരു പൗണ്ഡ്രകൻ ചൊന്നാലെ കാൺമതിനായിട്ടു വന്നതിപ്പോൾ. ആയന്മാർ വീട്ടിൽ കിടന്നു വളർന്നോരു നീയല്ല പോലിന്നു വാസുദേവൻ. ശംഖു തുടങ്ങിയുള്ള ആയുധമെല്ലാമിൻ എങ്കയിൽ വേണ്ടതേ കേട്ടാലും നീ. നിന്നോടെ ഭൂഷണമെല്ലാമേ കൊണ്ടെന്നിട്ടെന്നെയും പൂക്കാവായി പോടൂ നീ. അന്ധത പൂണ്ടു മാടിച്ചങ്ങോ നിന്നു കൊണ്ടന്തകൻ വീട്ടിനോ പോകൊല്ലാതെ. പൂതന വൈരിതൻ മുന്നിൽ നിന്നിങ്ങനെ ദൂതനായി വന്നവൻ ചൊന്ന നേരം. ആസ്ഥാനം തന്നിലിരുന്നുള്ളോരെല്ലാരും ആർത്തി നിന്നേറ്റം ചിരിച്ചാരപ്പോൾ. പുഞ്ചിരി പൂണ്ടുള്ളോരഞ്ജന വർണ്ണനും ചെഞ്ചമ്മേ ചൊല്ലിനാൻ ദൂതനോടും. അന്ധത പൂണ്ടു മാടിച്ചങ്ങോ നിന്നു കൊണ്ടന്തകൻ വീട്ടിനോ പോകാമല്ലോ. പാരാതെ വന്നങ്ങോ പൗണ്ഡ്രകൻ ചൊല്ലിന കാര്യമെല്ലാമേ സാധിച്ചൂടൻ. ദ്വാരക തന്നിൽ വാരുന്നതുമുണ്ടു ഞാൻ നേരത്രേ ചൊന്നതു തെറിനാലും. ഇങ്ങനെ ചൊല്ലിട്ടു തെരിൽ കാരേറിനാൻ മങ്ങാതെയുള്ളൊരു സേനയുമായി. വാട്ടമാകുന്നൊരു പൗണ്ഡ്രകൻ തന്നോടെ കോട്ട താൻ ചാരത്തു ചെന്നു പൂക്കാൻ. പൗരുഷമാണ്ടൊരു പൗണ്ഡ്രകൻ അന്നേരം പൗരന്മാരോടു കലർന്നു നന്നായി. ഘോരമായുള്ളൊരു സൈന്യവുമായിട്ടു പാരാതെ വന്നു പിണങ്ങും നേരം. കാശീശനാകീന മാനവവീരനും വാശിയും പൂണ്ടു തുണപ്പതിനായി. ചാരത്തു നിന്നോരു പൗണ്ഡ്രകൻ തന്നോടെ ചാരത്തു പുകിനാൻ ചാപവുമായി. നേരിട്ടു നിന്നോരു പൗണ്ഡ്രകൻ തന്നോടു വാരിചലോചനൻ ചൊന്നാനപ്പോൾ. ആയന്മാർ വീട്ടിൽ വളർന്നതു മൂലമേ ഞാനല്ല നീയല്ലോ വാസുദേവൻ. എങ്കയിൽ നിന്നുള്ളോരായുധമെല്ലാമേ ശങ്ക കാളഞ്ഞീത തന്നേനെങ്കിൽ. ഇങ്ങനെ ചൊല്ലി നല്ലമ്പുകളെല്ലാമേ അങ്ങവൻ മേനിയിൽ തൂകി തൂകി. അന്ധത പൂണ്ടങ്ങോ നില്ലാതെ കണ്ടുടൻ അന്തകൻ കോയിക്കലാക്കി വെച്ചാൻ.
വാശിയെ പൂണ്ടോരു കാശീശനന്നപ്പോൾ കേശവൻ തന്നോടങ്ങേശി നിന്നാൻ. അമ്പുകൾ കൊണ്ടവൻ തന്നോടെ കണ്ടവും അമ്പു കാളഞ്ഞു മുറിച്ചു. പിന്നെ പേശലമായൊരു കാശിയിൽ വീഴ്ത്തിനാൻ ഈശനായുള്ളൊരു കേശവൻ താൻ. വാഴ്ത്തി നിന്നിടുന്ന വന്തികൾ തന്നോടെ വാക്കുകൾ കേട്ടു തെളിഞ്ഞു നന്നായി. ദ്വാരക തന്നിലകത്തങ്ങു പുകിനാൻ വീരത തന്നെയും പൂണ്ടു. പിന്നെ കാശീശൻ തന്നോടെ കാന്തമാരന്നപ്പോൾ പേശലമായുള്ളോരാനനത്തെ വീണതു കണ്ടിട്ടു ചാരത്തു ചെന്നോടൻ കേണു തുടങ്ങിനാർ വീണതിന്മേൽ. മാനിയായി നിന്നു മാരിച്ചവൻ തന്നോടെ സൂനുവായി നിന്നു സുദക്ഷിണൻ താൻ. അച്ഛനെ കൊന്നോനെ കൊല്ലേണമെന്നുള്ളു ഇച്ഛയും പൂണ്ടു പുറപ്പെട്ടപ്പോൾ ഉത്കടമായ താപസു തുടങ്ങിനാൻ മുക്കണ്ണൻ തന്നെയുമുള്ളിൽ നന്ദി. ചിത്തമാഴിഞ്ഞൊരു മുക്കണ്ണൻ അന്നേരം പ്രത്യക്ഷനായിട്ടു നിന്ന നേരം അച്ഛനെ കൊന്നുള്ളോരച്യുതൻ തന്നെയും മെച്ചമേ കൊല്ലേണമെന്നു ചൊന്നാൻ. എന്നതു കേട്ടോരു ചന്ദ്രകലാധരൻ ഏറിന ചിന്തയും പൂണ്ടു ചൊന്നാൻ. ദക്ഷിണരായുള്ള ഭൂസൂരന്മാരുമായി ദക്ഷിണ കുണ്ഡത്തിലഗ്നി തന്നെ പൂജിച്ചു നിന്നങ്ങു ഹോമം തുടങ്ങുക യാചകന്മാരെല്ലാം ചൊന്ന വണ്ണം. ധീരനായിങ്ങനെ ആചരിച്ചിടുമ്പോൾ മരണമായുള്ളോരഭിചാരം ചണ്ഡനായുള്ളൊരു പാവകനെന്നപ്പോൾ കുണ്ഠത്തിൽ നിന്നു പുറപ്പെട്ടുടൻ. നിന്നോടെ കാര്യമെല്ലാമേ സാധിക്കും നിന്നോടു കൂടാതെ കണ്ടുകൊൾ നീ. മംഗലനായൊരു ഗംഗധൻ കാമുകൻ ഇങ്ങനെ ചൊല്ലി മറഞ്ഞ നേരം മരണ ചുഞ്ചുക്കളായി വിളങ്ങിയുള്ളാരണന്മാരുമായാദരവിൽ അക്ഷണമങ്ങിനെയാചരിച്ചിടിനാൻ ദക്ഷിണനായ സുദക്ഷിണൻ താൻ. ഘോരമായുള്ളൊരു മരണമിങ്ങിനെ വീരനായി നിന്നവൻ ചെയ്ത നേരം തീക്ഷണമായി നിന്നൊരു കുണ്ഠത്തിൽ നിന്നോടൻ തീപോരി പരമേഴത്തുടങ്ങി. ചാരത്തു നിന്നുള്ളോരാരണന്മാരെല്ലാം ദൂരത്തു പോയങ്ങോ നിന്ന നേരം കുണ്ഠത്തിൽ നിന്നങ്ങെഴുന്നതു കാണായി ദണ്ഡിയെ കളതിഭൂഷണമായി മരണദേവതയായി ചമഞ്ഞിട്ടു ഘോരനായുള്ളൊരു അഗ്നി തന്നെ ചെമ്പിച്ചു നിന്നോരു കേശവും മീശയും വമ്പുറ്റു നിന്നു വളഞ്ഞേ കീറും. തീപോരി തൂക്കി മീഴിച്ചു ചുവന്നിട്ടു തീഷ്ണതാ പൂണ്ടുള്ള കൺമീഴിയും കോട്ടാഞരമ്പുകൾ പൊങ്ങിയെഴുന്നിട്ടു ഗോഷ്ഠിയായുള്ളൊരു വൻമുഖവും ആണ്ടു നിന്നിടിനോരാരണൻ മുമ്പിലങ്ങാനെയും കാതിലാണഞ്ഞു നേരെ. കണ്ടുള്ളോരെല്ലാരും കാതരന്മാരായി മിണ്ടാതെ നോക്കി നടുങ്ങും
കെങ്ങുമേഞ്ഞിട്ടി നടുങ്ങു മാറട്ടഹാസങ്ങളെ ആചരിച്ചു. ദ്വാരകാവാസികളാനാദം കേട്ടിട്ടു പാരം വിറച്ചു നീലത്തു വീണാർ. കേസരി തന്നോടെ നാദമെന്നിങ്ങനെ കേവലം ചിന്തിച്ചു വാരണങ്ങൾ. കേടറ്റു നിന്നോരു ശാലയിൽ നിന്നോടൻ ഓടിത്തുടങ്ങിനാർ പേടിയാലേ. ബാലകന്മാരെല്ലാം അമ്മമാർ ചാരത്തു ചാലപ്പോൾ ചെന്നു കരഞ്ഞു നിന്നാർ. ബാലകന്മാരെയും പൂണ്ടങ്ങു നിന്നുള്ള നിലവിലോചനമാരെല്ലാരും വമ്പുകാലർന്നോരു കാറ്റിനെ ഏറ്റുള്ള രംഭകൾ പോലെ ചാമഞ്ഞു കൂടി. കേൾക്കായതെന്തെന്നു ചൊല്ലി നിന്നെല്ലാരും നോക്കി തുടങ്ങിന നേരത്തപ്പോൾ. മുപ്പാരെ വെല്ലുവാൻ മുമ്മോനയായിട്ടു കൽപ്പുകാലർന്നുള്ള ശൂലവുമായി മരണദേവത വന്നതു കാണായി ഘോരങ്ങളായുള്ള ഭൂതങ്ങളും. ചാലേ വളർന്നോരു മിനിയിൽ നിന്നേഴും ജ്വാലകൾ മേൽമേലങ്ങൽക്കയാലേ. കൃത്യതൻ ചാരത്തെ ദാരുക്കളെല്ലാമേ കത്തിയേഴുന്നതു കാണായപ്പോൾ. പാരിച്ചു നിന്നുള്ള പാദങ്ങളൽക്കയാൽ പാടിച്ചു കാണായി ഭൂതലവും. രമ്യമായി നിന്നുള്ളോരമ്പലം തന്നിലുള്ള അമ്പൂത ജാലകമാലാജാലം. തിങ്ങി വാലിഞ്ഞു വാരുന്നതു കാണായി പൊങ്ങിയേഴുന്നുള്ള കേശങ്ങളിൽ. മനുഷ്യന്മാരെ കാടിച്ചങ്ങു തിങ്കയ മാറിയിലെ ചാടുന്ന ചോരയിലും നീന്തിയേഴുന്നു വാരുന്നതു കാണായി നീണ്ടു വളർന്നുള്ള മുണ്ഡമാല. രോമത്തിൽ ചേരുന്ന യാനങ്ങളെല്ലാമേ ശൂലത്തിന്മേലായി കാണായപ്പോൾ. ഉജ്ജ്വലിച്ചിടീനോരാനനം കൊണ്ടുള്ള ഗർജനനാദത്തെ കേൾക്കുന്നേരം നേരെ നാടുങ്ങി നീലത്തങ്ങു വീഴാത്തോരാരുമേയില്ലായി പാരിലെങ്ങും. നേരറ്റ മരണദേവത തന്നോടെ ഘോരത്വം ചൊൽവാനും അവണ്ണമേ. അന്ധകനുള്ളവും കാണുന്നതാകിലോ വെന്തു നിന്നിടുമ പേടി തന്നാൽ. ഇങ്ങനെയുള്ളൊരു മരണദേവത പൊന്തിയേഴുന്നു വരുന്ന നേരം കണ്ടുള്ളോരെല്ലാരും കാതരന്മാരായി വണ്ടി തുടങ്ങിനാരങ്ങുമിങ്ങും. കൽപ്പാന്ത പാവകൻ തനിതെന്നിങ്ങനെ കൽപ്പിച്ചു നിന്നു കാടുക്കനെ പോയി. ചുടുപോരുന്നോരു മാധവൻ ചാരത്തു കാതരന്മാരായി ചെന്നു ചൊന്നാൻ. ഘോരനായുള്ളൊരു അഗ്നി താൻ വന്നതോ നിറായി പോകുന്നു ഞങ്ങളയ്യോ. പാലിച്ചു കൊള്ളേണം പാരാതെ ഞങ്ങളെ പാവകൻ വായിൽ നിന്നായ വണ്ണം. വൃഷ്ണികൾക്കുള്ളൊരു ഭീതിയെ കണ്ടിട്ടു കൃഷ്ണനായുള്ളൊരു വിഷ്ണവപ്പോൾ. ചാരത്തു നിന്നോരു ചക്രത്തെ അന്നേരം പാരിച്ചു നോക്കി ഞാനൊന്നു നന്നായി. ചൂതു തുടങ്ങിനാർ പിന്നെയോ മങ്ങീനെ ഛേദം വാരുത്താതെ ലീലൈ
കത്തിത്തുടങ്ങിയതു പുത്തനാം കൈകൊണ്ടു സിദ്ധമായുള്ളൊരു തീ കണക്കെ ദിഗ്ഗജ കർണവും ജർജരമാം വണ്ണം ഗർജിച്ചു നിന്നു നീരന്നു. പിന്നെ മരണദേവത തന്നോടെ മേനിയിൽ ഘോരനായി നോക്കി ഞാനൊന്നു നേരെ. ഉന്മദനായ സുദർശനം തന്നോടെ കൺമൂന തന്മയിലേറ്റ നേരം നേരിട്ടു നിന്നൊരു മരണദേവത പാരം നാടുങ്ങി മടങ്ങിയപ്പോൾ വ്യാധന്മാരെയ്തുള്ള ബാണങ്ങളേൽക്കയാൽ ആതങ്കം പൂണ്ടൊരു സിംഹം പോലെ പർജന്യനാദത്തെ തർജിച്ചു നിന്നൊരു ഗർജനം കേട്ടുള്ള ഭൂതങ്ങളും ഓടിത്തുടങ്ങിയതു കേസരിനാദം കേട്ടിടിനോരണങ്ങളെന്ന പോലെ. ഓടിയാണഞ്ഞു പിണങ്ങി ഞാനെന്നപ്പോൾ ചൂടു പൊഴിഞ്ഞ സുദർശനം താൻ ചാലത്തുടർന്നു സുദർശനം തന്നോടെ ജ്വാലകൾ മേനിയിലേൽക്കയാലേ വെന്തു തുടങ്ങിന മരണദേവത വേഗത്തിലോടിക്കരഞ്ഞു തിണ്ണം. അക്ഷണം ചെന്നങ്ങോ ദക്ഷിണനായ സുദക്ഷിണൻ തന്നെയാണഞ്ഞു നേരെ. കക്ഷി പിളർന്നിട്ടു നൽകൂടൽ മാളയും ഭക്ഷിച്ചു നിന്നു ദഹിച്ചു. പിന്നെ ചാരത്തു നിന്നു ചടങ്ങുകളോതിയുള്ള അരണന്മാരെയും അവണ്ണമേ അരണന്മാരെ വാദിച്ചുള്ള പാപത്തെ വെററ്റു പോകുവാനെന്ന പോലെ മണ്ടിയാണഞ്ഞങ്ങു പണ്ടു താനുണ്ടായ കുണ്ഠത്തിൽ ചാടിയടങ്ങി നിന്നു. നിന്നോടു കൂടാതെ കണ്ടുകൊൾ നീയെന്നു തന്നോടു ചെന്നതു ചിന്തിയാതെ കോപിച്ചു നിന്നവനങ്ങിനെ ചെയ്കയാൽ ആപത്താൽ വന്നു താനിക്കു നേരെ. സജ്ജനത്തോടു പിണങ്ങി നിന്നിടിനാൽ ദുർജനമിങ്ങനെ വന്നു ന്യായം. പിന്നാലെ പാഞ്ഞ സുദർശനം താനപ്പോൾ മന്നവൻ തന്നോടെ കോട്ടയെല്ലാം ചുട്ടങ്ങു പൊട്ടിച്ചു പെട്ടെന്നു പോന്നിങ്ങു തുഷ്ടനായി പുകിനാൻ ദ്വാരകയിൽ. സാംബോദ്വാഹം. മാനികൾ മൗലിയാം ഭൗമനായുള്ളൊരു ദാനവവീരന്നു പണ്ടു പണ്ടേ ചങ്ങാതിയായൊരു വാനരവീരൻ താൻ മങ്ങാതെ ചെന്നു വേറുപ്പിക്കയാൽ രോഷിതനായിട്ടു കൊന്നങ്ങു വീഴ്ത്തിന രോഹിണി നന്ദനോടു കൂടി. വാരിജലോചനൻ ദ്വാരക തന്നിലെ വാരുറ്റു നിന്നു വാസിച്ച കാലം ദുഷ്ടനായുള്ള സുയോധനൻ തന്നോടെ പുത്രിയായുള്ളൊരു കന്യകയ്ക്കു കാന്തനെ നന്ദി സ്വയംവരമുണ്ടായി കാന്തമായുള്ളൊരു കോട്ട തന്നിൽ എന്നതു കേട്ടുള്ള മന്നവരെല്ലാരും ചെന്നു തുടങ്ങിനാർ ചൊവ്വിനോടെ. ചാലച്ചാമഞ്ഞുള്ള ചങ്ങാതിമാരുമായി ഓലക്ക മാണ്ടു നടന്നു മെല്ലെ. മണ്ഡിതയായൊരു കന്യക താനുമ മണ്ഡലം തന്നിലെ നിന്ന നേരം സാമ്പനായുള്ള കുമാരനുമെന്നതു കാൺമ
തിന്നായിട്ടു ചൊന്നാനപ്പോൾ സാമ്പനെ കണ്ടൊരു കന്യക തന്നോടെ ചാമ്പി മയങ്ങിന കൺമോന താൻ പാരം നടന്നങ്ങോ ചെന്നു തുടങ്ങിയതോ പാരീജം കണ്ടൊരു വണ്ടുപോലെ കന്യക തന്നോടെ കൺമോന ചെന്നിട്ടു തന്നോടു ചൊൽകയാലെന്ന പോലെ സാമ്പന്റെ കണ്ണുമ കന്യക തന്നീലെ മെന്മേലെ ചെന്നു തുടങ്ങിയതപ്പോൾ മംഗലമാരായ ചങ്ങാതിമാരെല്ലാം തങ്ങളിൽ നോക്കിനാരെന്ന നേരം ബാലിക തന്നോടെ ലോചന മാലിക ചാലേ വാലിക്കയാലെന്ന പോലെ പരമാണഞ്ഞവൾ തന്നെയും തന്നോടെ പേരിലങ്ങാക്കി ഞാൻ ഭാഗ്യവാൻ താൻ കണ്ടു നിന്നിടുന്ന കൗരവന്മാരെല്ലാം വണ്ടിയാണഞ്ഞു ചൂഴന്നു പിന്നെ കോപിച്ചു നിന്നു പറഞ്ഞു തുടങ്ങിനാർ വേപിച്ചു നിന്നോരുമയുമായി ചേരാതെ ഇന്നീതിൽ വന്നുള്ളോരാരാനും വാരിചലോചന തന്നെ ഇപ്പോൾ കൊണ്ടങ്ങു പോകുന്നോനെങ്കിൽ നാം എല്ലാരും വണ്ടിയാണഞ്ഞു പീണഞ്ഞവനെ കൊന്നങ്ങു വീഴ്ത്തുക വന്നുള്ളോർ കാണുമാറെന്നങ്ങു നണ്ണിയുറച്ചു നന്നായി കാത്തു നിന്നിടുന്ന നമ്മയുമേതുമേ കാണിയും കൊള്ളാതെ ഉള്ളിലിപ്പോൾ കന്യക തന്നെയും കൊണ്ടങ്ങോ പോയതി കണ്ണീനും പോരാത്ത ബാലനല്ലോ കേസരി തന്നോടെ പൈതലെ ചെന്നങ്ങോ കിടത്താൻ കൊണ്ടങ്ങോ മണ്ടും പോലെ എന്നാൽ നാം ഇന്നീവൻ തന്നെയും ബന്ധിച്ചു വന്നുള്ള മന്നവൻ കൺമുമ്പിലേ കൃഷ്ണനുമായി വന്നു വൃഷ്ണികളെല്ലാരും ഉഷ്ണിച്ചു കൂടുന്നോരെങ്കിലിപ്പോൾ ബാണങ്ങൾക്കുള്ളൊരു മൂർച്ചകൾക്കേതുമേ ബാധയായില്ലല്ലോ ഇന്നമ്മോക്കോ ഇങ്ങനെ ചൊല്ലിന കൗരവ വീരന്മാർ സങ്കരത്തിനു മൂത്രന്ന നേരം ആത്മകാലർന്നോരു സാമ്പനാം വീരനും ചാൺപാദം നീങ്ങാതെ നിന്നു നന്നായി ബാണങ്ങൾ കൊണ്ടു തോഴിച്ചു തുടങ്ങിനാർ ബാലകനല്ലെന്നു തോന്നും വണ്ണം ചാരത്തു നിന്നുള്ള കൗരവന്മാരപ്പോൾ ദൂരത്തു നീങ്ങി നടുങ്ങി നിന്നാർ ആർത്തന്മാരായിട്ടു ചീർത്തു തുടങ്ങിനാരോർത്തു നിന്നങ്ങു നൂറുങ്ങും പിന്നെ വഞ്ചനം കൂടാതെ ബന്ധിച്ചു കൊള്ളുവാൻ ചെഞ്ചമ്മേയവ തല്ലെന്നു ചൊല്ലി നേരിട്ടു നിന്നോരു വീരനും താനുമായി നേരൊത്തു നിന്നു പോരുന്ന നേരം പിന്നാലെ ചെന്നവൻ വിൽമുറിച്ചിടിനാൻ ഉന്നതനായൊരു കണ്ണനപ്പോൾ വിൽമുറിഞ്ഞിടീനായാദവ ബാലകൻ പൽപ്പറിഞ്ഞിടീന പാമ്പു പോലെ ആർത്തനായി വന്നതു കണ്ടോരു വീരന്മാർ ആർത്തു കൊണ്ടേറ്റമണഞ്ഞു നേരെ കാട്ടിലാകം പുക്കു കാട്ടാളർ വേട്ടയിൽ കാട്ടാന പൈതലേ എന്ന പോലെ പെട്ടെന്നു ചെന്നു പീഡിച്ചങ്ങു ബന്ധിച്ചു തുഷ്ടരായി മന്ദിരം തന്നിൽ പുക്കാർ
മന്ത്രങ്ങൾ കൊണ്ടു നിരുദ്ധനായി പോകയാൽ അന്ധനായുള്ളോരോ ഭോഗി പോലെ കൗരവ മന്ദിരം തന്നിൽ നിന്നിടിനാൻ വീരനായുള്ളോരോ സാമ്പനപ്പോൾ കണ്ടങ്ങോ നിന്നോരു നാരദ മാമോനി മണ്ടിനാൻ ദ്വാരക നോക്കിയപ്പോൾ കൊണ്ടൽ നേർവർണ്ണൻ്റെ ചാരത്തു നിന്നിട്ടം ഉണ്ടായ വേലയെ ചാലേച്ചൊന്നാർ മാനിയായുള്ളോരു കൗരവന്മാരുടെ മന്ദിരം തന്നിൽ നിന്നു വന്നോ ഗൗരവം പൂണ്ടുള്ള കൗരവന്മാരത്രേ വീരന്മാരായതി പാരിലിപ്പോൾ വീരതവേറായ യാദവന്മാരിപ്പോൾ നാരിമാരെന്നതു വന്നു കൂടി അന്നോ കണ്ടോർ പീഡിച്ചങ്ങു കെട്ടുവാൻ ആളായി വന്നതു കൊണ്ടു നേരെ ബാണന്റെ മന്ദിരം തന്നിൽ മുടങ്ങിനാർ നാണവും കൈവിട്ടു പണ്ടോരുത്തൻ കൗരവ മന്ദിരം തന്നിലിന്നോടെ യാദവനായുള്ള സാമ്പനിപ്പോൾ മറ്റൊരു യാദവൻ മറ്റൊരു ദേശത്തു കെട്ടുപെട്ടാനെന്നു പിന്നെ കേൾക്കാം കഞ്ചുവന്നിടുന്നതെന്തിനെല്ലാരും കാണിയും കൊള്ളാത കൗരവന്മാർ കാലത്തു ചെന്നിനി കോഴയും നൽകിയിട്ടു ബാലകൻ തന്നെയും വീണ്ടു കൊൾവിൻ നാരദനിങ്ങിനെ ചൊന്നൊരു നേരത്തു വീരന്മാരായുള്ള യാദവന്മാർ ബലിയും താടിച്ചു തെരിൽ കാരേറിനാർ നേരുറ്റു നിന്നോരു സേനയുമായി സന്നാഹം കണ്ടോരു നാരദനുള്ളത്തിൽ സന്തോഷം പൊങ്ങിത്തുടങ്ങിയതപ്പോൾ കാർവർണ്ണൻ തന്നോടെ ചൊല്ലിനാലെല്ലാരും പോവതിനായി തുടങ്ങും നേരം കൗരവന്മാരോടു യാദവന്മാർക്കിന്നു വൈരമുണ്ടാകേണ്ട എന്നോ നന്ദി വേഗത്തിൽ ചെന്നങ്ങു രോഹിണി നന്ദനൻ വേണ്ട എന്നിങ്ങനെ ചൊന്നാനപ്പോൾ ഞാനങ്ങു ചെന്നിട്ടു ബാലകൻ തന്നെയും മാനിച്ചു കൊണ്ടിങ്ങു പോന്നു കൊൾവൻ പൊങ്ങിയേഴുന്നോരു കോപവും കൈവിട്ടു നിങ്ങളിന്നെല്ലാരും നിൽക്കേ വേണ്ടു എന്നതു കേട്ടോരു നാരദനന്നേരം കണ്ണേറിഞ്ഞിടീനാനെല്ലാരോടും ലാംഗലി തന്നോടെ ശിഷ്യനായുള്ളോനെ താങ്ങുവാനായി പറഞ്ഞതെല്ലാം പട്ടാങ്ങെന്നിങ്ങനെ തെറി നിന്നിങ്ങൾ പൊട്ടരായി പോകല്ല എന്നിങ്ങനെ സിരിതാനിങ്ങനെ ചൊന്നതു കേട്ടപ്പോൾ വീരന്മാരായുള്ള യാദവന്മാർ പൊങ്ങിയേഴുന്നോരു കോപവും പൂണ്ടുടൻ തങ്ങളിൽ നോക്കി മൂരണ്ടു നിന്നാർ പോവാൻ തൂനിഞ്ഞുള്ള വാരണവീരന്മാർ പാവാൻ്റെ ചൊൽ കേട്ടു നിന്ന പോലെ മാധവൻ തന്നോടെ യാനനം കണ്ടുടൻ മാഴി നിന്നാർ കേടറ്റു നിന്നോരു നാരദൻ ആനനം വാടിച്ചാമഞ്ഞു തുടങ്ങിയതപ്പോൾ ആരുണ്യം വേറായ കാർവർണ്ണൻ തന്നോടെ ആനനം പിന്നെയും നോക്കി കാലുഷ്യം പൂണ്ടുള്ളോരുള്ളവുമായിട്ടു ചാലത്താലയും ചോറിഞ്ഞു നിന്നാൻ വീരനായുള്ളോരു സിരിതാനന്നേരം
നേരം പാരാതെ നിരറ്റ തെരിയിലേറി. ധന്യമായുള്ളൊരു കൗരവ മന്ദിരം തന്നൂടെ ചാരത്തു ചെന്ന നേരം സിരി താൻ വന്നതു കണ്ടൊരു നേരത്തു വീരന്മാരായുള്ള കൗരവന്മാർ പൊങ്ങിയേഴുന്നോരു കോപവും പൂണ്ടുടൻ മംഗലവാണികളായി നിന്നാർ. ആദിത്യമായുള്ള വേലയും ചെയ്തു നിന്നാദരവോടങ്ങിയിരുന്നു. പിന്നെ വീഴ്ചയിൽ നിന്നുള്ള വാർത്തകളോരോന്ന് കാഴ്ചയായി തങ്ങളിലോതി. പിന്നെ കൗരവന്മാരോടു ചൊല്ലി നിന്നിടിന വീരനായുള്ളൊരു സിരി നേരെ. ഉഗ്രനായി നിന്നുള്ളൊരുഗ്രസേനൻ തൻ്റെ അഗ്രമായി നിന്നുള്ളൊരാജ്ഞയാലേ കാണുന്നതിനായിട്ടു വന്നതു ഞാനിപ്പോൾ കാമിച്ചു നമ്മിലെ വേഴ്ചയെല്ലാം. ബാലകനായൊരു സാമ്പനെ നിങ്ങൾ ചാലച്ചുഴഞ്ഞു ചാദിച്ചെല്ലാരും. ബന്ധിച്ചു നിന്നതു ചിന്തിച്ചു കാണുമ്പോൾ അന്ധത എന്നതു വന്നു കൂടും. ശക്തന്മാരായുള്ള യാദവന്മാരിന്നു സത്വരം പോന്നു വരും മുന്നമേ. ബാലകൻ തന്നെയും പാരാതെ നൽകുവിൻ ബാലിക തന്നോടും കൂടി നേരെ. ദുശമനായൊരു കർണന്റെ ചൊൽ കേട്ടു കശ്മല മനസരായി നിങ്ങൾ. അന്തകനാഥന്റെ ആജ്ഞയെ ലംഘിച്ചിട്ടന്തരായി പോകായ്വിൻ വീരന്മാരെ. രോഹിണി നന്ദനഞ്ചൊന്നതു കേട്ടിട്ടു രോക്ഷത്തെ പൂണ്ടുള്ള കൗരവന്മാർ കണ്ണും ചൂവത്തി പറഞ്ഞു തുടങ്ങിന കർണനെന്നുള്ളൊരു വമ്പിനാലെ. ആഭാസരായുള്ള വൃഷ്ണികളായല്ലോ ആജ്ഞ നടത്തുന്നതിന്നു പാരിൽ. നാം ഇനി എല്ലാരും ദാസരായി നിന്നവർ നാവിന്മേൽ നീരാക എന്നേ വേണ്ടു. പാതുകം ചെന്നു ശിരസിന്മേലമാറു പാഞ്ഞുകാരേറുന്ന കാലമിപ്പോൾ. ചാല നിറഞ്ഞ കിരീടങ്ങൾ മെല്ലവേ കാലോടു ചേരുക എന്നും വന്നോ. മന്നവന്മാർക്കുള്ളോരാസനം കൂടാതെ കിന്നരായി പോരുമിന്നീ ജന്മാരെ. വാഴ്ത്തിനാനെന്നതു കൊണ്ടല്ലിന്നമ്മോടു വാർത്തകളിങ്ങിനെ ചൊല്ലാകുന്നു. മറ്റൊരു ദൂതൻ വന്നിങ്ങിനെ ചൊന്നാകിൽ മറ്റൊന്നായി വന്നീതുമിങ്ങോ തന്നെ. വമ്പീഴയാകിലും ഒന്നു പോറുക്കേണം അമ്പു പൊഴിഞ്ഞോരോടെന്നുണ്ടല്ലോ. കെട്ടുപെട്ടിടുന്ന സാമ്പനെ എന്നുമേ ഒട്ടുമായിക്കുന്നതില്ല ചൊല്ലാം. അന്തകനാഥന്റെ ആജ്ഞയോ വേണമി ബന്ധനം തീർത്തിനി കൊണ്ടുപോവാൻ. വാച്യങ്ങളല്ലാത്ത വാർത്തകളിങ്ങിനെ ഉന്മുഖം പോലെ തൻ കർണങ്ങളിൽ കൊണ്ടാടുന്ന ലാംഗലധാരിക്കോ കോപമേഴുന്നു തുടങ്ങിയതപ്പോൾ. ദുഷ്ടന്മാരെല്ലാരും നീങ്ങിന നേരത്തു പെട്ടെന്നെഴുന്നീറ്റു നിന്നാനപ്പോൾ. വാരണവീരന്റെ നാദത്തെ കേട്ടോരു കേസരി വീരന്താനെന്ന പോലെ ചാരത്തു നിന്നുള്ള വീരന്മാർ കേൾക്കവേ ചാപല്യം കൈവിട്ടു ചൊന്നാൻ പിന്നെ. എന്നോടു തന്നെ വേറുകയോ വേണ്ടു
ഞാൻ എന്നോട് ഭോഷത്വം ചിന്തിക്കുമ്പോൾ. അങ്ങുള്ളോർക്കെല്ലാമേ ചേരാതെയല്ലോ ഞാൻ ഇങ്ങുള്ള ലോകരിൽ ചേർച്ച പുക്കും. കൃഷ്ണികൾക്കാർക്കുമേ ചേർന്നതിലൊട്ടുമേ കൃഷ്ണനുമുള്ളത്തിലവണ്ണമേ. ആർക്കുമേ ചേരാതെ ഞാനിങ്ങു പോന്നതോ പാർക്കുന്നതാകിൽ പിഴച്ചില്ലൊട്ടും. ഗർഭീതരായുള്ള കൗരവന്മാരുടെ ദുർവചനങ്ങളെ കേൾക്കായല്ലോ. പണ്ടൊന്നും കേളാതെ വാർത്തയെ കേൾക്കുമ്പോൾ പണ്ടില്ല വേലയെ ചെയ്യണം ഞാൻ. ഗർഭീതരായുള്ള കൗരവന്മാരിനെ ഉർവിയിലില്ലാതെയാക്ക വേണം. മംഗലം വേറായ മന്ദിരം തന്നോടെ ഗംഗയിലാക്കുന്നതുണ്ടു നേരെ എന്നങ്ങു ചൊല്ലിന രോഹിണി നന്ദനൻ ഉന്നതമാകിന കോപത്താലേ. ചിരം കൊണ്ടു നീ വലിച്ചു തുടങ്ങിന കൗരവ മന്ദിരം തന്നെയപ്പോൾ. വാരുറ്റു നിന്നോരു ചിരം കൊണ്ടങ്ങവൻ പാരിച്ചു നിന്നു വലിച്ച നേരം. ഞെട്ടി നേരിഞ്ഞു തിരിഞ്ഞു ചാമഞ്ഞേതു ദുഷ്ടന്മാർ മേവുന്ന മന്ദിരം താൻ. മന്ദിരം തന്നിലെ മാലോകരെല്ലാരും മന്നീടം തന്നിലെ വീണാരപ്പോൾ. കാലും പൊളിഞ്ഞേതു കയ്യും പൊളിഞ്ഞേതു കാളന്നു കൂട്ടിനാർ വളരെല്ലാം. പാലത്തിലമാറു ചോരയും തൂകി നിന്നാലസ്യമായി ചിലർക്കു പിന്നെ. ആനകളെല്ലാമേ ചാലെ മറിഞ്ഞു പോയി ദിനങ്ങളായി കരഞ്ഞു തിണ്ണം. ആജിമേലേതുമേ തോലിയും കോലാത്ത രാജികൾ രാജിയുമവണ്ണമേ. മാടങ്ങളെല്ലാം ഞെളിഞ്ഞു പൊളിഞ്ഞിട്ടു മാലോകർമിനിയിൽ വീണിതപ്പോൾ. ചിത്രങ്ങൾ കൊണ്ടു വിളങ്ങി നിന്നിടുന്ന ഭിത്തികളും പിന്നെ അവണ്ണമേ. വീരനായുള്ളൊരു സാമ്പനെ ബന്ധിച്ചു വിമുറിച്ചിടിഞ്ഞ പണികൾക്കും. പുണ്ണിനെ പൂണ്ടപ്പോൾ നിന്നു കൊണ്ടിടിന കർണൻ താനിതുമേ ഭാവിയാതെ. ധന്യനായുള്ള സുയോധനൻ താനപ്പോൾ ചെമ്മേയിരുന്നോരു പീഠത്തിന്മേൽ. യാദവന്മാരുടെ ദൂഷണമോരോന്ന് യാദവരോടു പറഞ്ഞു മെന്മേൽ. ദുഷ്ടനായി മേവുമ്പോളല്ലോ ഈ മന്ദിരം ഞെട്ടി ഞെരിഞ്ഞതും പെട്ടെന്നപ്പോൾ. പീഠത്തിന്മേൽ നിന്നു താഴത്തു കാണായി പീഡകൾ
വല്ലാതെ നില്ലാതെ എല്ലാരും ചൊല്ലുവിൻ, കല്ലേനായുള്ളൊരു രാമൻ മുമ്പിൽ. ആപത്തു പോനിന്നും വന്നിടും മുമ്പിലെ, കാൽപീടിച്ചിടുവിൻ പാപികളെ എന്നങ്ങു ചൊല്ലിക്കരഞ്ഞു തുടങ്ങിന മന്ദിരം തന്നിലെ മാതരെല്ലാം. വീരന്മാരെല്ലാരും എന്നതു കേട്ടപ്പോൾ പാരാതെ ചെന്നങ്ങു സാമ്പൻ തന്നെ. ബന്ധനത്തോടുടൻ വേർപെടുത്തങ്ങിനെ സുന്ദരി തന്നെയും മുന്നിലാക്കി. ഏറ്റം വീറച്ചോരു മെയ്യുമായ നേരം ചീറ്റം തീരണ്ടോരു രാമൻ മുമ്പിൽ. പെട്ടെന്നു ചെന്നങ്ങു കാൽപീടിച്ചിടിനാർ, മുട്ടു പൊട്ടിടിനാലെന്നു ന്യായം. വല്ലാതെ നിന്നുള്ളോരെങ്ങളിലുള്ളൊരു വല്ലായ്മയെല്ലാം പൊറുത്തു നേരെ. വമ്പു കാളഞ്ഞു തെളിഞ്ഞു നിൽക്കണമേ, അമ്പു പൊഴിഞ്ഞി നീ തമ്പുരാനെ. ഇങ്ങനെ യാചിച്ചു കൗരവ വീരന്മാർ മംഗളനായൊരു സാമ്പനെയും. കന്യക തന്നെയും നൽകി നിന്നിടിനാർ, ധന്യനായുള്ളൊരു രാമൻ കയ്യിൽ. ചാരത്തു നിന്നൊരു സാമ്പനെ കണ്ടപ്പോൾ സിരിതൻ മനസം ശീതമായി. ആതപം പൂണ്ടുള്ള ഭൂതലമെല്ലാമേ വാർത്തിങ്കൾ ചെന്നപ്പോൾ എന്ന പോലെ. ദുഷ്ടനായുള്ള സുയോധനനെന്നപ്പോൾ ഇഷ്ടമായുള്ള ദാനങ്ങളേറ്റം സത്വരം കൊണ്ടെന്നു നൽകി നിന്നിടിന പുത്രിയിലമ്പിനോരമ്പു തന്നാൽ. കൈക്കൊണ്ടു നിന്ന ദാനത്തെയുമെല്ലാമേ ചക്രധരാഗ്രജനെന്ന നേരം. പാരാതെ പോയങ്ങു നേരുറ്റു നിന്നേഴും ദ്വാരക തന്നിലകത്തു പുക്കാർ. സാമ്പനെ തന്നെയും കന്യക തന്നെയും കാൺമതിനായി കൊതിച്ചു മെന്മേൽ. വന്നിടുന്ന ലോകരെ കൊണ്ടുടൻ മന്ദിരമെങ്ങും നിറഞ്ഞു കൂടി. വെളിയിലാളുന്ന കിളികൾ കൊണ്ടെങ്ങും മേളമീയെന്നു കളിച്ചു പിന്നെ. തള്ളിയേഴുന്നൊരു മോദം പൂണ്ടെല്ലാരും ഉള്ളം തെളിഞ്ഞു വിളങ്ങി നിന്നാർ. ഇതി സാംബോദ്വാഹം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.